കേട്ടോ നല്ല മഴക്കാറുണ്ട്. ഓക്കെ, നമ്മൾ ബോട്ട് ഇവിടെ അടുപ്പിച്ചിട്ടുണ്ട്. തിരിച്ചു പോണിക്കുന്നത് ബോബി ചെമ്മന്നൂരിന്റെ വീടാണ്. പുള്ളി അവിടെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വീണ്ടും പോവുകയാണ് കേട്ടോ. ചമര ഇതുണ്ടല്ലേ അടിപൊളി. നമ്മൾ ഇതിലേക്ക് കൂടിയാണ് ഇതിന് ഗിയറൊക്കെ ഇട്ട് സെറ്റപ്പ് ചെയ്യുന്നത്. എന്റെ പൊന്നോ, സ്റ്റീറിംഗ് ഒക്കെ തിരിച്ച് anoopactionvlogs വ്ലോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഒരു ബോട്ട് കാണാനാണ്. ബോട്ട് എന്ന് വെച്ചാൽ ഒരു മലയാളി ഉണ്ടാക്കിയ പ്ലെയിൻ ബോട്ട്. ഇന്നത്തെ വ്ലോഗ് ബോട്ട് വിശേഷമാണ്. anoopactionvlogs വ്ലോഗ്സ് ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് ഈ പ്രോഗ്രാം കാണണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും മച്ചമ്മരെ ഷെയർ ചെയ്ത് അങ്ങോട്ട് പറപ്പിക്കണം. ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ അടിപൊളി ഞങ്ങൾക്ക് കയറാൻ വേണ്ടി കരക്കടിപ്പിക്കണേണ്ട. ഓ അടിപൊളിയല്ലേ. ഓക്കെ, മച്ചമ്മനെ ഫ്രീക്ക് വേറെ ലെവല്. പൊള്ളി എന്ന് പറഞ്ഞാൽ അൽപ്പൊളിയില്ലേ. നരലിൽ ആലട്ടൻ മറ്റേ തടി വലിക്കണ വലിച്ചെങ്കിൽ നീട്ടേണ്ട വേറെ ലെവല്, വേറെ മൂടാണ്ടോ എൻ്റെ പൊന്ന് ഫ്രീക്കന്മാർ. ഇത് കണ്ട പൊള്ളി എന്ന് പറഞ്ഞാൽ വേറെ അൽപ്പൊള്ളിയാണ്, അൽപ്പൊളി. അപ്പോൾ മച്ചന്മാർ ഇത് കണ്ടില്ലേ അടിപൊളി. നമ്മൾ ഇതിലേക്ക് കൂടിയാണ് ഇതിനുള്ളിലോട്ട് കയറുന്നത്. അപ്പോൾ ഗിരീഷ് നമ്മളെ കൂടെ കട്ടക്കന്നെ നിൽക്കുന്നുണ്ട്. ഈ ബോട്ടിലോട്ട് കയറാനുള്ള ഒരു തന്ത്രപ്പാടാണ് ഞങ്ങൾ. നമുക്കൊന്ന് ഇതിൽ പോയിട്ട് വരാം. ഓക്കെ, മച്ചന്മാർ ഇതുമ്പോൾ ചവിട്ടിയാണ് കയറുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വലത് കാലം വെച്ച് അങ്ങോട്ട് കയറി. എൻ്റെ പൊന്നോ, ഓ തല പോയത്. അപ്പോൾ ഇതാണ് ബോട്ടിൻ്റെ ഉൾവശം കേട്ടോ. കേട്ടാ, ഇതാണ് ബോട്ടിൻ്റെ ഉൾവശം. ഓ പൊളേ പൊളേ എൻ്റെ പൊന്നെ. ബോട്ട് നിർമ്മിച്ച ആളാണ് നിൽക്കുന്നത്. എല്ലാവരും ഹെഡ്സെറ്റ് വെച്ച് കേൾക്കണം, ഭയങ്കര സൗണ്ടാണ്. ഇതാണ് ബോട്ടിൻ്റെ എൻജിൻ. കണ്ടോ, ഇങ്ങനെയുണ്ട്. പൊളിയല്ലേ. ഇദ്ദേഹമാണ് ബോട്ട് നിർമ്മിച്ചത്. ബാക്കി കഥകളൊക്കെ നമുക്ക് ബോട്ട് ഓടിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. ഗിയറൊക്കെ ഇട്ട് സെറ്റപ്പ് ചെയ്യുന്നത്. എൻ്റെ പൊന്നോ, സ്റ്റീറിംഗ് ഒക്കെ തിരിച്ച് വേറെ വേറെ പൊളി. ഓക്കെ, എന്തൊക്കെ സുഖമാണോ? ആഹാ, പൊളിച്ചെടുക്കാം നമുക്ക്. ഓക്കെ, അങ്ങനെ സാറിൻ്റെ ബാക്കോട്ട് എടുക്കണാണ്. ഇതല്ല വേറെ ലെവലില് അമരത്തിൽ അശോകം നിൽക്കണ വെച്ചാൽ കേട്ടാ. അപ്പൊ എല്ലാവരും ഹെഡ്സെറ്റ് വെച്ച് കേൾക്കണം. നമ്മൾ വെച്ചത് അപ്പൊ അടിപൊളി മച്ചാന്മാരെ. കൊച്ചി കായലൂടെ ഒരു പൊള്ളി. ഇതേ വേറെ ബോട്ടൊക്കെ കിടപ്പുണ്ടല്ലോ കേട്ടോ. ഓ പൊളേ പൊളേ, എന്താ ബോട്ട് എന്താ പ്ലെയിൻ ബോട്ട്. പേര് മനു. മനുവാ, എങ്ങനെയുണ്ട്? പൊള്ളിയല്ലേ? പൊള്ളിയല്ലേ. ഒന്നും ഇത് ഏത് സിനിമയിലാണ്? മറ്റേ മമ്മൂട്ടി പോയ സ്ഥലം സിനിമയില്ലേ? ഇതേ കൂടിയാണ് മറ്റേ വള്ളത്തിന് പോയിക്കണത്. ഒരു പള്ളിയുണ്ട്, അവിടെ നിർത്തിയിട്ട് അവിടെ പള്ളിയിലേക്ക് ഒരു പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോയത്. അതല്ലേ. ഓ ഇത് പൊള്ളി സാധനത്. എന്റെ പൊന്നു വേറെ ലെവല്. എന്റെ പൊന്നു ഫ്രീക്ക്, എന്റെ പൊന്നു ഫ്രീക്ക്. ഞങ്ങൾ നിൽക്കണ്ട പ്ലെയിന്റെ മറ്റേ ആ ചിറകിലാണ് ഞാനും മരുവായും കൂടി നിൽക്കുന്നത്. സൂക്ഷിച്ച് നിൽക്കണം, ഇല്ലെങ്കിൽ നിലത്തോട്ട് പോകും. അപ്പൊ കൂടുതൽ അഭ്യാസം ഒന്നും കാണിക്കുന്നില്ല അല്ലേ അനുഭായ്? അപ്പൊ മനുവായ പറഞ്ഞിട്ട് ഇത് എഴുപുന്നത്തറകല്ല് മമ്മൂട്ടിയുടെ ലൊക്കേഷനും കൂടിയാണ് ഈ സ്ഥലം. കണ്ടാ, അടിപൊളി വ്യൂ ആണ്. മുസ്ലിം പള്ളിയാണ്. നമ്മുടെ മമ്മൂക്ക എഴുപുന്നത്തരകൻ ഷൂട്ട് ചെയ്യാൻ നേരത്ത് ഈ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോയേട്ടാ. അപ്പൊ അടിപൊളി വൈബാണ് ഇവിടെ. നല്ല സീനറിയാണ് കണ്ട. ഓ പൊളി. ഓക്കെ, എന്റെ പൊന്നെ. ഇതൊക്കെ ഇത് വേറെ ലെവലിലാണ് സാധനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഹെഡ്സെറ്റ് കേൾക്കണ്ട, കാര്യം ഈ ബോട്ടിന്റെ സൗണ്ടേ ഭയങ്കര സൗണ്ടാണ്. അതുകൊണ്ട് എല്ലാവരും ഹെഡ്സെറ്റ് വെച്ച് കേൾക്കണം. പ്ലെയിന്റെ ബാക്ക് വരില്ലേ, പ്ലെയിൻ ബോട്ട് തിരിക്കണേ നോക്കാം. ഓക്കെ, എന്റെ പൊന്നെ. ഇത് ഭയങ്കര കുത്തനെ ഒഴുക്കുള്ള സ്ഥലം ഉണ്ടാവും. ഉച്ച സമയം കൊണ്ട് ഭയങ്കര ഒഴുക്കാണ്. കറക്റ്റ് ആ ഫ്ലൈറ്റിന്റെ മറ്റേ വിൻഡോ പോലെ ഇല്ലേ കണ്ടോ, അടിപൊളിയായിട്ട് ഉണ്ടാക്കിയേക്കണം. നമുക്ക് മൊത്തം ചോദിച്ച് മനസ്സിലാക്കട്ടോ. മച്ചാൻ അവിടെ നിന്ന് ഓടിക്കുകയാണ്. നല്ല മഴക്കാറുണ്ട്. ഓക്കെ, മേഘമൊക്കെ നല്ല കറുത്ത് കരിമുട്ടിയായിട്ടിരിക്കുന്നത്. ഭയങ്കര മഴയെ മണവാക്കുന്ന ബോട്ടിന്റെ സൗണ്ട് കേൾക്കുകയാണ്. തലയിലൊക്കെ വെള്ളം വീട് ആകെ ഡെങ്ങാനായിട്ടിരിക്കുന്നത്. ഇഷ്ടം മഴയാണ് ഇത് കണ്ടോ. എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതൊക്കെ കാണിച്ചു തരും. അതേപോലെ വൈബാണ് ഇവിടെ. വേറൊരു ലെവലില് ഫ്രീക്കാണ് ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊന്നും വകവെക്കാണ് നമ്മുടെ മച്ചാന്റെ ബോട്ട് പറപ്പിച്ചോണ്ടിരിക്കുകയാണ്. വീട് ഇവിടെ അടുത്തുണ്ട്. ബോബിച്ചെമ്മന്നൂരിന്റെ വേറൊരു വീടുണ്ട് ഇവിടെ. അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണാൻ പറ്റുമോ കാണിച്ചു തരാം. അവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് എൻജോയ് ചെയ്യണം. മാക്സിമം എൻജോയ് ചെയ്യണം. ആ കാണുന്ന സ്ഥലമാണ് താന്തോണി തുരുത്തട്ടോ. ആ കാണുന്നതൊക്കെ റിസോർട്ടാണ്. നമുക്ക് അവിടെ താമസിക്കാം. സെറ്റപ്പും അവരൊരുക്കുന്നതാണ്. ഇപ്പൊ മഴയുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഭയങ്കര മഴയുണ്ടോ. ഗിരീഷ് ഭായിക്കണൊക്കെ തലയൊക്കെ തുറത്തി. എങ്ങനെയുണ്ട്? എന്തും മഴയായാലും എന്തും വാങ്ങാത്തായാലും നമ്മളിത് ഇവിടെ വേറെ ചില്ലിങ് ആണ്. വേറെ പൊളി എന്ന് പറഞ്ഞാൽ വേറെ വൈബ്. അമ്മച്ചമാരെ അതെ നമ്മൾ ബോട്ട് ഇവിടെ അടുപ്പിച്ചിട്ടുണ്ട്. തിരിച്ചു പോകണാണ്. ഇത് നമ്മുടെ സുഹൃത്തുക്കളാണ്. ഇതൊക്കെ യാർഡാണ് കണ്ട. അടിപൊളി യാർഡാണ്.
ഇവിടെ സെറ്റ് ചെയ്യുന്ന തുണികൾ. ആ ഇരിക്കുന്നത് ബോബി ചെമ്മന്നൂരിൻ്റെ വീടാണ്. പുള്ളി അവിടെ ഉണ്ട്, ഞങ്ങൾ കണ്ട് സംസാരിച്ചപ്പോൾ പുള്ളി നമുക്കൊരു ഇൻ്റർവ്യൂ തന്നിട്ടുണ്ട്. ആ പുള്ളി ഇപ്പോൾ വന്ന് കയറിയുള്ളു. അപ്പോൾ പുള്ളിയുടെ തിരക്ക് കാരണം നമുക്ക് എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ നമുക്ക് ഈ സാധനമായിട്ട് നമ്മൾ വീണ്ടും പോവുകയാണ് കേട്ടോ. ചമര ആ ചമര അതേ നീക്കണാണ്ട് നമ്മളെ ബോബി ചെമ്മന്നൂർ മാനേജർ. എടാ ഒരു ഹായ് പറഞ്ഞേ നമ്മുടെ പ്രേക്ഷകരോട്. ഇത് നമ്മുടെ ബോബി ബായുടെ മാനേജറാണ് എടാ. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണാം. ഓക്കെ, ഇത് നമ്മുടെ ബോബി ബായുടെ റിസോർട്ടാണ് പണിതുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അവിടെ ബോച്ചിരിപ്പുണ്ട്, അടിപൊളി വീട് റിസോർട്ട് എല്ലാം കൂടിയാണ്. ഇതേ അവിടെ ബോച്ചിരിപ്പുണ്ട്, ശ്രദ്ധിച്ചൊക്കെ കാണിച്ചാടാ. ഒരു വെള്ള ഇത് കണ്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കാണാൻ പറ്റും. ബോച്ചെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വർഷം വരാം കേട്ടാ. ടാറ്റാ. മച്ചാമാര നമ്മുടെ ബോച്ചയുടെ പുതിയ റിസോർട്ടാണ് പറയുന്നത്. വേറെ ലെവലാണ് ബോച്ചെ. കുറിച്ച് എന്ത് പറയാൻ അടിപൊളി മച്ചാണ്. വേറെ ലെവൽ എന്ന് പറയാ. ആരെന്ത് വെച്ചാൽ നമ്മ ഇപ്പൊ ഫോട്ടോ എടുക്കാൻ എന്ത് പറയാനും പുള്ളിക്ക് ഒരു മടിയില്ലാത്ത. അതാണ് ബോബി ചെമ്മന്നൂർ, അതാണ് ബോബി സാർ. ഒരു ചെറിയ ബോബി സാർ അല്ല ബോച്ചെ. പിന്നോട്ടേക്ക് ഞാനും അതിൻ പിറകെ പോക്ക് പറയത് എങ്ങോട്ടേക്ക് സ്ഥിതിഗതി വിധി വരച്ചൊരു അത് തിരയുമ്പോൾ ഒരു പിടി മറു. ചമരതെ ഷേബലേണ്ണാണ് നമ്മുടെ ഈ ബോട്ട് ഉണ്ടാക്കിയേക്കണേട്ടാ. പിന്നെ എന്താണ് ഷേബലേട്ട് ഇങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം? നമ്മൾ എല്ലാവരും ബോട്ടുകൾ, വള്ളങ്ങൾ, ഇങ്ങനെയുള്ളൊരു സാധനങ്ങൾ ഉണ്ടാക്കി പുഴയിൽ കൂടി ഇറക്കണം. നമ്മൊരു സീപ്ലെയിൻ ഉണ്ടാക്കി ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സീപ്ലെയിൻ ഫസ്റ്റ് ഒരു ചെറിയ സീപ്ലെയിൻ ഇറക്കിയായിരുന്നു. അതൊരു 8 പേർക്ക് യാത്ര ചെയ്യണത്. വലുതിറക്കിയത് ഒരു 40 പേർക്ക് യാത്ര ചെയ്യണത്. അടുത്തത് 75 പേർക്ക് യാത്ര ചെയ്യണ പറഞ്ഞാൽ പണിതണ്ടിരിക്കണേണ്. ഇതിനിപ്പോൾ അനുമതി കിട്ടിയുണ്ടോ? ഇതിൻ്റെ അനുമതി കിട്ടിയില്ല. ഇത് നമ്മൊരു പാറ്റേൺ ഉണ്ടാക്കിയിട്ട് ഇനി ആരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പാർട്ടിക്ക് ഓർഡർ പ്രകാരം സർക്കാരിൻ്റെ ലൈസൻസിനെടുത്ത് പണിത് കൊടുക്കും. അടുത്തത് പണിയണേന് പണി തീർന്നിട്ട് ഞങ്ങൾ അതിന് അനുമതിക്ക് ഇതിന് സർക്കാരിനോട് ചോദിക്കാൻ വേണ്ടി, ലൈസൻസിന് വേണ്ടി അപേക്ഷിക്കാൻ നിൽക്കണേ. ഞാൻ ഷേബഞ്ചേണ്ട് നമ്മുടെ ഗിരീഷ് വേണരുണ്ട്. ഞങ്ങൾ എല്ലാം കൂടി സത്യം പറഞ്ഞാൽ ബോച്ചേനെയും കണ്ട് ബോച്ചെ ഫുൾ സപ്പോർട്ട് അല്ലടാ. ബോച്ചെ എന്ന് പറഞ്ഞാൽ വേറെ ലെവല് അല്ലെ, വേറെ കഥയൊന്നുമില്ല. ബോച്ചെ വേറെ മൂടാണ്, വേറെ ഫ്രീക്കാണ്. അവിടെ ഒരു നല്ലൊരു റിസോർട്ട് പണിയുണ്ട്. ടൂറിസ്റ്റുകളെ വിജയിപ്പിക്കാനും ടൂറിസ്റ്റുകളെ ഇവിടെ വരുത്താനും ഈ ബോൾഗാട്ടി കൊച്ചി കായലിൽ കൂടി ടൂറിസ്റ്റുകളെ പുറത്തുനിന്നുള്ളവരെ കൊണ്ടുവരാനുള്ള എല്ലാ സഹകരണവും ബോച്ച നടത്തിക്കൊണ്ടിരിക്കും. ഈ അസുഖക്കാരും കുശുമ്പന്മാരും ബോച്ചനെ പറ്റി കുറ്റമൊക്കെ പറയും. പക്ഷെ റേഞ്ച് റോവറും ഈ പറയുന്ന റോൾസ് റോയ്സിലും നടക്കുന്നൊരു ആൺ പുലി തന്നെയാണ് നമ്മുടെ ബോച്ച. ഞങ്ങളുടെയൊക്കെ ഭാഗ്യമാണ് ബോച്ച ഈ മുളകുകാട് കരയിൽ വന്നത്. ബോച്ച എന്ന് വെച്ചാല് പറയാൻ വാക്കുകളില്ല കേട്ടോ. അത്രക്ക് നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം ചെയ്യുന്ന നന്മകൾ കുറേയൊക്കെ ആരും അല്ലെ കാണാതെ തന്നെ പുള്ളി കുറെ നന്മകളെ ഉണ്ട്. പിന്നെ പുള്ളിയുടെ മാനേജേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഒരു ജാടയില്ലാത്ത നല്ല മനുഷ്യന്മാര്. അപ്പൊ ഗിരീഷ് ബോച്ചനെ കണ്ടിട്ട് അല്ലേ ഗിരീഷ് ബോച്ചയോടൊപ്പം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വെറുതെ ഒരു സാധാരണ ഒരു മനുഷ്യൻ. മലയാള സിനിമാടന്മാര് ബോച്ചനെ കണ്ടു പഠിക്കണമെന്ന് ഞാൻ പറയുള്ളൂ അല്ലേടാ. പിന്നെ ഒരു ചാടില്ലാത്ത ഒരു മനുഷ്യൻ, അത്രയും വലിയൊരു സെലിബ്രിറ്റി എന്നുള്ളൊരു ചിന്തയും ഇല്ലാത്ത ഒന്നുമില്ല, ഒരു സാധാരണ ഒരു ഫ്രീക്ക് മച്ചാനാണ് നമ്മുടെ ബോച്ചെ ബായ്. ഗിരീഷ് നമുക്ക് ഇതിൽ കയറിയപ്പോ പേടിയുണ്ട്. പക്ഷെ ഗ്ലാഡ് എന്ന് വെച്ചാൽ എങ്ങനെയുണ്ട്? ഗ്ലാഡ് നമുക്ക് ധൈര്യം തന്നടാ. ഇത് എന്റെ അനിയന്റെ മോനാണത്. അനിയൻ ഗൾഫിലാണ്. അതല്ലേ? അപ്പൊ ഗ്ലാഡ് വെറുതെ പുലിയാണ്. ചേട്ടാ ഇത് എത്ര രൂപ നിർമ്മിക്കാൻ വേണ്ടി സാധനം? മൊത്തം 30 ലക്ഷം രൂപ വന്നു ഇതുണ്ടാക്കാൻ. എന്റെ പൊന്ന് 30 ലക്ഷം വന്നല്ലേ? 30 ലക്ഷം രൂപ വന്നു. മറ്റേത് ഉണ്ടാക്കണായിട്ട് 40 ലക്ഷം രൂപ വരും. ഈ ബാക്കിൽ ഉണ്ടാക്കണം. അത് 75 പേർക്ക് യാത്ര 75 പേർക്ക് യാത്ര ചെയ്യണ സംഭവം ഉണ്ടാ ബാക്കിൽ കാണുന്നത്. അത് 40 ലക്ഷം രൂപ ചെലവ് വരും. 40 ലക്ഷം അല്ലേ? ഇതിപ്പോ ഉണ്ടാക്കാൻ ചേട്ടന് 30 ലക്ഷം രൂപ ചെലവ് വന്നിട്ടുണ്ട്. ഇതിപ്പോ പെയിന്റ് അടിക്കാനല്ലേ സെറ്റപ്പ്? ഇത് ഒരു ലക്ഷറി സെറ്റപ്പ് ആക്കാൻ പോണേ. അടിപൊളിയാക്കാൻ പോണേ അല്ല. ഇവിടുത്തെ സർക്കാർ ശരിക്കും പറഞ്ഞ ടൂറിസ്റ്റിനെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കും. ലൈസൻസ് തന്നാൽ നമ്മ ഒരു 10 പ്ലെയിൻ ഈ കൊച്ചി കായലിൽ കൂടി നമ്മൾ പറപ്പിക്കും അല്ലെ? ടൂറിസ്റ്റ് നമ്മ മോളിൽ കൂടി പറക്കണ പ്ലെയിൻ വെള്ളത്തിൽ കൂടി പറപ്പിക്കും. അതേപോലെ സെറ്റപ്പ് നമ്മൾ ഉണ്ടാക്കും. സർക്കാർ നമുക്ക് അനുമതി തന്നാൽ നമ്മ ഒരു 10 പ്ലെയിൻ ഈ ബോൾഗാട്ടി കായലിൽ കൂടി ടൂറിസ്റ്റുകളെ കൊണ്ടുപോയി സന്തോഷിക്കാനുള്ള ഒരു ഇത് ഞങ്ങൾ ബോച്ചായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മുടെ ബോൾഗാട്ടി കായലൂടെ ഉണ്ടല്ലോ പറപ്പിക്കും. അപ്പൊ ഗ്ലാഡ്വിൻ ഡിസൂസായിട്ട് എന്റെ പൊന്നെ ഗ്ലാഡ്വിൻ നമ്മളെ സെറ്റപ്പ് ആക്കി അല്ലേ ഗ്ലാഡ്വേ? അപ്പൊ ഞാനെന്തേ ഗ്ലാഡ്വിൻ മോനും കൂടി നമ്മുടെ ഫ്രീക്ക് നിൽപ്പുണ്ട്. ഈ ബോട്ടിലോട്ട് ജോയിൻ ചെയ്യും. കണ്ട ഇപ്പൊ തൽക്കാലം ഇങ്ങനെ കെട്ടിയിട്ട് അല്ലേ ഫ്രീക്ക്? അതുകൊണ്ട് ഈ ബോട്ടിൽ കൂടി കയറി
ഇത് ഇങ്ങനെ അങ്ങ് ഇറങ്ങും കണ്ട, എന്നിട്ടാണ് അങ്ങോട്ട് പോണത്. ഓക്കെ, പിന്നെ ഫ്രീക്കാ പറ എന്താണ്. ഇതിപ്പോ നമ്മ പുതിയത് പണിയാണ് ബോട്ട്. 75 പേർക്ക് യാത്ര ചെയ്യാൻ പറ്റി ഫുഡ് അടക്കം ഐറ്റംസ് എല്ലാം റെഡി ആക്കി കൊടുക്കാൻ പറഞ്ഞു. അതായത് ഒരു ബർത്ത്ഡേ പരിപാടി അങ്ങനത്തെ എന്ത് പരിപാടിയാണ് നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാം. ഇത് പുതിയ ബോട്ട് സെറ്റ് ചെയ്തോണ്ടിരിക്കണം അല്ലേ? പുതിയ ബോട്ട് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് അണ്ടർപാസ് ഉണ്ട്, ഇവിടെ റൂമുകൾ എല്ലാ കാര്യങ്ങളും സെറ്റിംഗ്. ഇത് അണ്ടർപാസ് ആണല്ലേ? അണ്ടർപാസിലേക്ക് അപ്പൊ ഇതിലേക്ക് കൂടി കണ്ട അണ്ടർപാസ് ഉണ്ട്, അതിലേക്ക് കൂടി ഇറങ്ങി നമുക്ക് ഡാൻസ് പാർട്ടിയാ. കിച്ചണൊക്കെ ഉണ്ട്, റൂം മറ്റേ കിച്ചണൊക്കെ വരുന്നത് അടിയിലാണ്. പിന്നെ മേലിലാണ് നമ്മുടെ ഫുഡ് ഐറ്റംസിന്റെ മറ്റേ ഇരുന്ന് കഴിക്കുന്ന സെറ്റപ്പ് ഒക്കെയാണ് നമ്മൾ മേലിൽ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പൊ അടിപൊളി സെറ്റപ്പ് ആയിട്ടാണ് ഇത് പണിയണത്. ഏകദേശം ഡിസംബറോടെ നമ്മൾ ഇത് പുറത്തിറക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഡിസംബർ നമുക്ക് ബ്ലോഗ് ചെയ്യാൻ തന്നെ കേട്ടോ. തീർച്ചയായും ഡിസംബർ നമ്മൾ ബ്ലോഗ് ചെയ്തിട്ട് പൊളി വിളിക്കും. അതെ അതെ, തീർച്ചയായിട്ടും. എങ്ങനെയുണ്ട്? അതെ അതെ, വെറും പൊളിയല്ല, ഒന്നല്ല ആൽപ്പൊളി. അപ്പൊ ബോച്ചയുടെ സാധനം ബോച്ച അല്ലേ? ഒന്നും പറയാല്ല, വേറെ ലെവലാണ്. ബോച്ച വെറുതെ പൊള്ളി ഫ്രീക്ക് ഇറങ്ങി വന്നേണ്ട കണ്ട. അപ്പൊ ഇത് എങ്ങനെ കിടക്കണ കണ്ട നമ്മുടെ മുതല്. പൊള്ളി, വേറെ സാഗരയിലാസിയാക്കില് നമ്മുടെ ലാട്ടമ്മ. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ കേട്ടോ. കണ്ടോ കണ്ടോ, ഒരു പ്ലെയിൻ കിടക്കണ കിടക്കണത്. ഇതേ മൊത്തം കണ്ടോ, ഇതാണ് ഫുൾ വ്യൂ. കണ്ടോ സാധനം കിടക്കണ കിടപ്പുണ്ടോ. അപ്പൊ ബോച്ചന്മാരെ എങ്ങനെയുണ്ട് സംഭവം? പൊള്ളി. ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ആണ്. പിന്നെ ബോച്ചനെ കുറിച്ച് ഒന്നും കൂടി ഞാൻ പറയണേ, ബോച്ച വേറെ ലെവല്. അപ്പോൾ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ അങ്ങോട്ട് പറപ്പിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. മച്ചാന്മാർ ഇവിടെ കംപ്ലീറ്റ് മഴയാണ്. ആ ബലപ്പെട്ട് മച്ചാന്മാരെ ഒരു വെടി വഴിപാട് എന്ത് സാധനം? വെടി വഴിപാട്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഉമ്മ. മഴ നനഞ്ഞ പാതകളനവധി പിടഞ്ഞു. നമുക്ക് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് സൂസൻ പോൾ ആണ്. ലണ്ടനിൽ നിന്നുള്ള ടീമാണ് നമുക്ക് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. UK-ലോട്ടും കാനഡയിലോട്ടും ഉപരിപഠനത്തിനും ഏത് ഇമിഗ്രേഷനും ഈ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം. എല്ലാവിധ ഹെൽപ്പും അവർ ചെയ്തു തരുന്നതാണ്. ലണ്ടനിലോട്ട് നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അതുമാത്രമല്ല, ഇവരുടെ ഓഫീസ് കൊച്ചിയിലും വയനാട്ടിലുമുണ്ട്. അപ്പം നമ്മുടെ പരിപാടി സ്പോൺസർ ചെയ്ത സൂസൻ പോളിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പം മച്ചാമരെ ആ ഫോൺ എടുത്ത് അങ്ങനെ ഡയൽ ചെയ്തോ. ഓക്കെ.